ഹലോ എവ്രി വൺ, ഞാൻ ഇന്നൊരു സിമ്പിൾ ചില്ലി ചിക്കനാണ് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം തന്നെ മാരിനേറ്റ് ചെയ്ത് ചിക്കനെല്ലാം ഫ്രൈ ചെയ്യുക. മാരിനേറ്റ് ചെയ്തത് പെപ്പർ പൗഡർ, സോൾട്ട്, എഗ് വൈറ്റ് പിന്നെ കോൺസ്റ്റാർച്ച് വെച്ചിട്ടാണ്. ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ഓണിയൻ, ക്യാപ്സിക്കം, ഗ്രീൻ ചില്ലി എല്ലാം കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഇതിലേക്ക് വേണ്ട സോസ് എല്ലാം മിക്സ് ചെയ്ത് വെച്ചു. സോസ് എന്ന് പറയുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ടൊമാറ്റോ സോസ്, സോയ് സോസ്, പിന്നെ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് റെഡ് ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്ത സെയിം ഓയിലിൽ തന്നെ ഓണിയനും ക്യാപ്സിക്കം, ഗ്രീൻ ചില്ലി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എല്ലാം ഇട്ട് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിക്സ് ചെയ്ത ഈ സോസ് ഒഴിച്ചും അതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മൾ ചിക്കൻ ആഡ് ചെയ്യുക. കുറച്ചത് ചിക്കൻ ഒന്ന് ഇരുന്ന് അതൊന്ന് പിടിച്ച് വരുമ്പോഴേക്കും നമ്മൾ ഒരു ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചെയ്യുക. പിന്നെ അത് നമുക്കൊരു നല്ല കൺസിസ്റ്റൻസിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കോൺസ്റ്റാർച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. സോ നല്ല അടിപൊളി ചില്ലി ചിക്കൻ റെഡി.